ഹായ് ഡിയേഴ്സ്, എല്ലാവരും ഹാപ്പി അല്ലേ? വെൽക്കം ടു ആ ചാനൽ. ചോളം പുഴുങ്ങിയെടുത്ത് ചെറു ചൂടോടെ ഇത്തിരി സ്പൈസി ആയി കഴിച്ചാലോ? ഗൃഹാതുരത്വമുണർത്തുന്ന ഒരു വിഭവമല്ലേ അത്. കുറച്ച് ചോളം കിട്ടിയിട്ടുണ്ട്, നമുക്ക് അതിന്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഒരുപാടങ്ങ് മൂത്തുപോയാൽ കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. തീരെ ഇളയതാണെങ്കിലും രുചി ഉണ്ടാവില്ല. ഇത് പാകമാണ്. പുഴുങ്ങിയെടുത്ത ചോളം നാരുകൾ, വിറ്റാമിനുകൾ, മഗ്നീഷ്യം, പൊട്ടാസ്യം, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ്. നമ്മളിപ്പോൾ ഇവിടെ കുറച്ച് പേരേ ഉള്ളൂ, അതുകൊണ്ട് 3 എടുത്തിട്ടുള്ളൂ. അതൊന്ന് മുറിച്ചെടുക്കാം. ചോളം മുറിക്കാതെയും നമുക്ക് പുഴുങ്ങിയെടുക്കാം. കുക്കറിനകത്ത് കൊള്ളണമെന്നേ ഉള്ളൂ. ഞാനിപ്പോൾ അതെല്ലാം ചെറിയ പീസസായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് സ്വീറ്റ് കോൺ അല്ല, സാധാരണ നാടൻ ചോളമാണ്. അതുകൊണ്ട് മുറിച്ചെടുക്കാൻ ഇത്തിരി പാടാണ്. ചോളം കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിതിനെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും ചോളം മുങ്ങിക്കിടക്കുന്നത്ര വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യാം. സ്വീറ്റ് കോൺ ആണെങ്കിൽ 1 വിസിലിന് വേവും. ഇത് വെന്ത് കിട്ടണമെങ്കിൽ 3 വിസിൽ വേണം. കുക്കറിലെ പ്രഷറെല്ലാം പോയി നല്ലപോലെ തണുത്തിട്ടുണ്ട്. നമുക്ക് ചോളം ഒന്ന് പുറത്തെടുത്ത് നോക്കാം. ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. കുക്കറിൽ നിന്നും എല്ലാ പീസും ഒരു പ്ലേറ്റിലേക്ക് എടുത്തു മാറ്റാം. ഇതിനെ ഉപ്പും മുളകൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് സ്പൈസി ആക്കാം. മിക്കവർക്കും ഇഷ്ടമായിരിക്കും ഇത്. പുറത്തു പോയാൽ നമ്മൾ വാങ്ങി കഴിക്കാറില്ലേ? ഒരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പും ആവശ്യത്തിന് മുളകും ഇട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി വേണ്ടത് ഒരു നാരങ്ങയാണ്. ഒരു ചെറിയ പീസ് മുറിച്ച് അതിനെ ഒന്ന് ചെറുതായി അമർത്തി കൊടുക്കാം. പെട്ടെന്ന് നീര് വരാനാണ് അങ്ങനെ ചെയ്യുന്നത്. മുറിച്ചെടുത്ത നാരങ്ങ മുളക് പൊടി മിക്സിയിലേക്കൊന്ന് മുക്കിയെടുത്ത ശേഷം ചോളത്തിലേക്കൊന്ന് അമർത്തി തേച്ചു കൊടുക്കാം. അങ്ങനെ അടിപൊളിയായിട്ടുള്ളൊരു സ്ട്രീറ്റ് ഫുഡ് ഹൈജീനിക്കായി നമ്മൾ വീട്ടിലുണ്ടാക്കി. അടുത്തത് വേറൊരു സൂത്രമാണ്. നമ്മൾ ഇഡലിക്കും ദോശയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന തക്കാളി ചട്നിയിലെ കാരച്ചട്നി എന്നും പറയും. അതും ചോളത്തിൽ തേച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. താങ്ക്